എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഓപ്പൺ റാലി. ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്ത്യൻ എയർഫോഴ്സിന്റെ അഗ്നിപത്ത് സ്കീമിലെ ഓപ്പൺ റാലി വരുന്നു. ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അഗ്നിപത്ത് സ്കീമിലെ നോൺ കോംബാറ്റന്റ് എൻട്രി ഹോസ്പിറ്റാലിറ്റി ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായ യുവാക്കൾക്ക് അൺമാരീഡ് ഇന്ത്യൻ മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്പിയർ ചെയ്യാൻ പറ്റുന്ന റിക്രൂട്ട്മെൻറ്റ് റാലി ഉടൻ വരാൻ പോകുന്നു എന്നുള്ള എംപ്ലോയ്മെൻറ്റ് ഒഫീഷ്യൽ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അഡ്വർടൈസ്മെൻറ്റാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ 4 വർഷ സേവനമായ അഗ്നിപത്തിൽ പത്താം ക്ലാസ് വരെയുള്ളവർക്ക്, പത്താം ക്ലാസ് മാത്രം, നിങ്ങൾ പത്താം ക്ലാസ് ക്വാളിഫൈ ആയി മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് എയർഫോഴ്സിലേക്ക് ഇത്തരത്തിലൊരു നോൺ കോംബാറ്റന്റ് എൻട്രി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് വായിക്കാം. ഇന്ത്യൻ എയർഫോഴ്സ് ഇൻവോയ്സ് ആപ്ലിക്കേഷൻ ഫോം, അതായത് ഓഫ്ലൈൻ വഴി അപേക്ഷിക്കാനുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഇത് ഫുള്ളായിട്ട് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. ഓക്കെ, അൺമാരീഡ് ഇന്ത്യൻ മെയിൽ കാൻഡിഡേറ്റ്സ് ടു അപ്പിയർ സെലക്ഷൻ ടെക്സ്റ്റ് ഫോർ അഗ്നിവീർ വായു നോൺ കോംബാറ്റന്റ് ഇൻടേക്ക് ഓഫ് സെക്കൻഡ് 2023 ബാച്ചിലേക്ക്. ഫസ്റ്റിൻ്റെ ഓൾറെഡി കഴിഞ്ഞായിരുന്നു. അന്ന് നമ്മൾ തന്നെ വീഡിയോ ചെയ്ത് ഒരുപാട് പേര് ആ ഒരു റിക്രൂട്ട്മെൻറ്റിന് പോയതും ഉണ്ടായിരുന്നു. ഓക്കെ, അണ്ടർ അഗ്നിപത്ത് സ്കീം, പത്താം ക്ലാസ് പാസ് കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ, അപ്പോൾ ഏജ് ലിമിറ്റ് ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, 28 December 2002 28 June 2006 ഈ രണ്ട് തീയതികളിൽ ഉള്ളിൽ ജനിച്ച പത്താം ക്ലാസ് പാസ്സായ മെയിൽ കാൻഡിഡേറ്റ്സിന് ഈ റാലിയിൽ പങ്കെടുക്കാം. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഫോമും എവിടെയൊക്കെ നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്, അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ എയർഫോഴ്സ് സ്റ്റേഷനുകളിലും ഹോസ്പിറ്റാലിറ്റി ഹൗസ് കീപ്പിങ്ങിൽ വേക്കൻസി ഇടും. അവിടത്തേക്ക്, അവിടുത്തെ അഡ്രസ്സിലേക്ക് അതിൽ തന്നെ കൊടുത്തേക്കും. ആ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ എവിടെയൊക്കെ വേക്കൻസി ഉണ്ട്, ഏത് അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത് എന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അഗ്നിപത് വായുവിൻ്റെ സൈറ്റിൽ അഡ്വർടൈസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യുമ്പോൾ മുതൽ നിങ്ങളിത് അപ്ലൈ ചെയ്ത് തുടങ്ങിയാൽ മതി. അതുകൊണ്ട് തന്നെ എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ ഇതിൻ്റെ ഷോർട്ട് അഡ്വർടൈസ്മെൻ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ, ഒരൊറ്റ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ, മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻ കൊടുത്താലും നിങ്ങൾ റിജക്റ്റ് ആവുമെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ ആപ്ലിക്കേഷൻ, ഇപ്പോൾ ഉദാഹരണത്തിന് ചെന്നൈയിലെ തമ്പാരത്ത് നിങ്ങൾക്ക് ഹോസ്പിറ്റാലിറ്റി വേക്കൻസി ഉണ്ടെങ്കിൽ അവിടേക്ക് മാത്രം, പത്താം ക്ലാസ്സാണ്, അവിടേക്ക് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. വേറൊരു സ്റ്റേഷനിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. എവിടെ അപ്ലൈ ചെയ്യുന്നോ അവിടെ ആയിരിക്കും പരീക്ഷ, ഫിസിക്കല്, ബാക്കി സ്കിൽ ടെസ്റ്റ്, ഹൗസ് കീപ്പിങ്ങിൻ്റെ സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. ആ ഒരു ടെസ്റ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക, പരീക്ഷ കഴിഞ്ഞ് അതേ ദിവസം ഫിസിക്കലും അതേ ദിവസം സ്കിൽ ടെസ്റ്റും എല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആകുന്ന പ്രോസസ്സാണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നോൺ കോംബാറ്റന്റ് റിക്രൂട്ട്മെൻറ്റ് റാലി. ഓക്കെ, അതുകൊണ്ട് നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് ഈ ഒരു ഏജ് ലിമിറ്റിലുള്ളവർക്ക് വരുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന്. അപ്പോൾ ഡീറ്റെയിൽ ഇൻഫർമേഷൻ സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. അത് പബ്ലിഷ് ചെയ്ത ഉടൻ തന്നെ, ഓക്കെ, എംപ്ലോയ്മെൻറ്റ് അഡ്വർടൈസ്മെൻറ്റ് വന്ന് 1 വീക്കാണ് സൈറ്റിൽ വരുന്ന ടൈം എടുക്കുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളെ തന്നെ ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ, എവിടെയൊക്കെ വേക്കൻസീസ് ഉണ്ട്, എന്തൊക്കെ ആർക്കൊക്കെ ഏതൊക്കെ പോസ്റ്റുകൾ എവിടെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ആപ്ലിക്കേഷൻ തപാൽ വഴി അയക്കുന്നത് കൊണ്ട് ഫില്ല് ചെയ്യുമ്പോൾ ഫോർ ജെ ജോബ്സിൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ കണ്ട് നിങ്ങൾ ഫില്ല് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ എ ടു സെഡ് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി കിട്ടുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ സദേൺ സ്റ്റേറ്റിൽ തന്നെ വേക്കൻസീസ് വരുന്നതുകൊണ്ട് നമ്മുടെ പാർട്ടിസിപ്പേഷൻ ഒരിക്കലും കുറയ്ക്കല്ല്. ഓക്കെ, അവർ പറഞ്ഞിട്ടുമുണ്ട് നമ്മുടെ പാർട്ടിസിപ്പേഷൻ. ഞാൻ നമ്മുടെ എയർഫോഴ്സിൻ്റെ ഇൻ്റർവ്യൂ വീഡിയോസ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നും ഓഫീസർ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ പാർട്ടിസിപ്പേഷൻ കുറവാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് സദേൺ റീജിയനിൽ, അന്ന് കഴിഞ്ഞ കോമ്പാക്റ്റിൻ്റെ ഡൽഹി മാത്രം വേക്കൻസി വന്നപ്പോൾ ഇപ്പോൾ സദേൺ റീജിയനിൽ വേക്കൻസി വരുവാണെങ്കിൽ ഇൻകേസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു അവസരം വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അപ്ഡേറ്റിന് വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് വാച്ചിങ് ദി വീഡിയോ. ഹാവ് എ നൈസ് ഡേ.